ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് വെച്ചിട്ടൊരു സ്നാക്കാണ് കേട്ടോ. ഈവനിങ് സ്നാക്ക് എന്ന് പറയാം. അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിതിവിടെ ഒരു 5 സ്ലൈസ് ബ്രൗൺ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇത് മറ്റേ വൈറ്റ് ബ്രെഡ് ആണെങ്കിൽ അത് എടുത്താൽ മതി കേട്ടോ. അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക ബ്രൗണിനേക്കാളും. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ സൈഡൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം. ഇതുപോലെ നുറുക്കിയെടുക്കാം കേട്ടോ. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ. ബേക്ക് ചെയ്യുന്ന പാത്രം നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം മാത്രം ബേക്ക് ചെയ്യാം കേട്ടോ. അത് മറന്നു പോകരുത്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ. ഒരുപാടായി പോണ്ട. ബ്രെഡിന് അധികം സവാളയായി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. പിന്നെ ഒരു 2 ടീസ്പൂൺ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുക. അത്ര മതി, അധികം പുളിയായി പോവില്ലെങ്കിൽ. നമ്മൾ ടൊമാറ്റോ സോസും കൂടി ഇതിൽ ചേർക്കേണ്ടതാണ്. അപ്പോൾ അധികം തക്കാളി വേണ്ട. നല്ല പഴുത്തതാണെങ്കിൽ മാത്രം 2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, അതും ഒരു 2 ടീസ്പൂണോളം മതി. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ പിസ്സ മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഒറിഗാനോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് അത് കുറച്ചിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മതിയാവും കേട്ടോ. ഇനി നമുക്ക് സോസ് ഒഴിച്ചെടുക്കാം. ടൊമാറ്റോ സോസ് ഒരു 1.5 ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒഴിക്കേണ്ടതാണ് നമുക്ക്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിത് നന്നായി മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതിലാണോ നമ്മൾ ബേക്ക് ചെയ്യുന്ന ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ അതിലേക്ക് കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കുക. എണ്ണ അല്ലെങ്കിൽ ബട്ടർ ആയാലും മതി കേട്ടോ. ഞാൻ എണ്ണയാണ് ഇപ്പോൾ പറ്റി കൊടുക്കുന്നത്. ബട്ടറാണെങ്കിൽ കുറച്ചും കൂടിയും നല്ലൊരു മണം കിട്ടും, ടേസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങളിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ വെച്ചിട്ട് ഗ്രീസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കൂട്ടിട്ട് കൊടുക്കണം. ആദ്യം കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ലെയർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ചും കൂടി പിസ്സ മിക്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ഇനി ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചീസാണ് കേട്ടോ. ചീസ് നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇടാം. അപ്പം എൻ്റെ കയ്യിലുള്ളത് സ്ലൈസ് ആയിട്ടുള്ള ചീസാണ്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നുറുക്കി ഇട്ട് കൊടുക്കുക, എല്ലാ ഭാഗത്തും എത്തണ പോലെ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ചീസിനോട് അത്ര ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് കുറച്ചും കൂടിയും സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
കുറച്ചുകൂടെ പിസ്സ മിക്സ് ഇട്ട് കൊടുക്കണ്ട അതിൻ്റെ മുകളിൽ. ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമായിരിക്കും. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ചീസിനെ ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ട് നേരത്തെ ഇട്ടില്ലേ നമ്മൾ, അതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായി ചീസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചീസ് ഒന്ന് മെൽറ്റ് ആവണ വരെ ബേക്ക് ചെയ്താൽ മതി. അധികം ബേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 5 തുടങ്ങി 7 മിനിറ്റ് 8 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് നമ്മളിത് ഇറക്കി വെച്ച് കൊടുക്കാം. കയ്യൊന്നും പൊള്ളാണ്ടൊക്കെ നോക്കിയോളൂ കേട്ടോ. ഓവനിൽ ചെയ്യണവർക്ക് ഓവനിൽ ചെയ്യാം. മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് തുടങ്ങി 7 മിനിറ്റ് വരെ നമുക്കത് ബേക്ക് ചെയ്തെടുക്കാം. നമുക്കൊരു 6-7 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്കാം. ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിത് എടുക്കാം കേട്ടോ. വേണ്ട. അപ്പോൾ ഇത് നമ്മുടെ ചീസൊക്കെ നന്നായി മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും നല്ല ഇഷ്ടപ്പെടും. ഉണ്ടോ, ചീസൊക്കെ നന്നായി മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഈവനിങ് സ്നാക്സ് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ.